ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ റെസിപ്പിയാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ചുക്കയാണ്. നല്ല ടേസ്റ്റിയായ നമ്മുടെ ഈ ചിക്കൻ റെസിപ്പിയിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു 1.5 കിലോ ചിക്കൻ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ചേർക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ പച്ചമുളക് വേണമെങ്കിൽ അതും ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് 2-3 പച്ചമുളക് വേണമെങ്കിലും ചേർക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടി തൈര് ചേർക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് നന്നായി കട്ടയൊക്കെ ഉടച്ചെടുത്ത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് 2 കാര്യങ്ങൾ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി ചതച്ചെടുത്തതാണിത്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 4 മീഡിയം വലിപ്പമുള്ള സവാള സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 1/4 ഭാഗവും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതുപോലെ നന്നായി ഫ്രൈ ആയി വരണം. എന്നാൽ കൂടുതൽ കരിയാനും പാടില്ല. ഒരു കയ്പ്പ് രസം വരുന്നതിന് മുമ്പായി നന്നായി ഈ ഒരു കളറിലാണ് നമ്മൾ എടുക്കേണ്ടത്. ചിക്കൻ ചുക്കയിലേക്ക് നമ്മൾ സവാള ഇതുപോലെ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. കരിയൊന്നും ചെയ്യരുത്, എന്നാൽ നന്നായി ഇതുപോലുള്ള കളറായി കിട്ടുകയും വേണം. അപ്പോൾ നമ്മൾ സവാള ഒരു 1/4 ഭാഗവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 1/4 ഭാഗം നമ്മൾ ഇതിലേക്ക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് തക്കാളി നന്നായി വേവിച്ചെടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാള കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു ഗ്രേവിയോട് കൂടി ആയിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എരിവ് കുറവായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയോ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഓയിലൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തുറന്ന് വെച്ച് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. പാകത്തിനുള്ളൊരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം.
അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ ചുക്കയുടെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായി വരാം.